സാംസങ് അവരുടെ ഏറ്റവും പുതിയ പ്രൊഡക്റ്റായ സാംസങ് ഗാലക്സി ബഡ്സ് 2 പ്രോ ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. ടൈപ്പ് സി ചാർജിംഗ് പോർട്ടോട് കൂടിയ ഈ ബഡ്സ് 2 പ്രോ 24 ബിറ്റ് സൗണ്ട് ക്വാളിറ്റിയോട് കൂടിയാണ് അവർ പുറത്തിറക്കിയിരിക്കുന്നത്. അതിമനോഹരമായി ഡിസൈൻ ചെയ്തിരിക്കുന്ന ഈ ബഡ്സ് 2 പ്രോ എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ നമുക്ക് എന്താണ് ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ വീഡിയോയിലേക്ക് പോകാം. പുതിയ ഗാലക്സി ബഡ്സ് 2 പ്രോ ഇതിൻ്റെ ഭംഗി കണ്ട മാച്ച് കളർ, ഇത് ഫ്ലിപ്പ് 4 ആണ്. അതിനനുസരിച്ചുള്ള മാച്ചിങ് കളർ അമേസിങ് ഡിസൈനുമായിട്ട് അടിപൊളിയായിട്ട് വന്നിരിക്കുന്നത്. എൻ്റെ ഫംഗ്ഷനിലേക്ക് നമുക്ക് പോവാം, വീഡിയോയിലേക്ക് പോവാം. ഇതാണ് ബഡ്സ് 2 പ്രോ. ബഡ്സ് 2 പ്രോൻ്റെ ഏറ്റവും പുതിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ഒരു ഡിസൈനിൽ തന്നെ ആഡ് ചെയ്തിരിക്കുന്ന ഒരു വലിയ വിൻഷീൽഡാണ്. അപ്പോൾ നമുക്ക് വയറിംഗ് ഡിസ്കംഫോർട്ട്സ് ഒന്നും ഉണ്ടാവില്ല. നമ്മളിപ്പോൾ ജോഗിങ്ങിനോ അല്ലെങ്കിൽ ബൈക്ക് റൈഡിനൊക്കെ പോകുമ്പോഴുള്ള അങ്ങനത്തെ എയർ അടിക്കുമ്പോഴുള്ള ഡിസ്കംഫോർട്ട്, എയറിൻ്റെ പുറത്തുനിന്നുള്ള എയർ ഓവറായിട്ട് നമ്മളുടെ ചെവിയിലേക്ക് അടിക്കുന്നുള്ള സൗണ്ടിൻ്റെ ഡിസ്കംഫോർട്ട് അങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ല. അത് മാത്രമല്ല ഇതിനും ANC സപ്പോർട്ടഡ് ആണ്. ആക്റ്റീവ് നോയിസ് ക്യാൻസലേഷൻ ഡിവൈസസ് ആണ് ബഡ്സ് 2 പ്രോ. പക്ഷേ ഇപ്രാവശ്യം 3 മൈക്കും ANC വേണ്ടി ഒരേപോലെ യൂസ് ചെയ്യുന്നുണ്ട്. പണ്ട് ഒരു മൈക്ക് മാത്രമാണ് SNR മൈക്കായിട്ട് യൂസ് ചെയ്തിരുന്നത്. ഇപ്പോൾ 3 മൈക്കും SNR മൈക്കായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നോയിസ് ക്യാൻസലേഷൻ്റെ ക്വാളിറ്റി കുറച്ചും കൂടി ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്. പിന്നെ മെയിനായിട്ട് എടുത്തു പറയാനുള്ള ഒരു ബഡ്സ് 2 പ്രോ ഫീച്ചർ എന്ന് പറയുന്നത് ഇതിൻ്റെ കോമ്പാറ്റിബിലിറ്റി ഇപ്പോൾ TV-യിലേക്കും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് TV ഒക്കെ വാച്ച് ചെയ്തിരിക്കുമ്പോൾ ഇപ്പോൾ നമുക്കൊരു മൂവിയൊക്കെ TV-യിൽ നിന്ന് നമുക്ക് മാത്രമായിട്ട് വേണമെങ്കിൽ സൗണ്ട് വേറെ ആർക്കും ഷെയർ ചെയ്യാൻ തന്നെ നമുക്ക് പ്രൈവസി വേണമെങ്കിൽ അങ്ങനെ ഇരുന്ന് കാണാം. ഇപ്പോൾ നമ്മളെ ഫോണിലേക്കൊക്കെ പെട്ടെന്നൊരു കോൾ വരികയാണെങ്കിൽ നമ്മൾ ഓട്ടോമാറ്റിക്കലി TV-യിൽ നിന്ന് അത് ഫോണിലേക്ക് സ്വിച്ച് ചെയ്യുകയും നമുക്ക് ഫോണിൽ നിന്ന് കോൾ അറ്റൻഡ് ചെയ്തതിന് ശേഷം തിരിച്ചത് ഓട്ടോമാറ്റിക്കലി TV-യിലേക്ക് തന്നെ കണക്ട് ആവുന്ന ഫീച്ചറുണ്ട്. ഓട്ടോ സ്വിച്ചിങ് ഫീച്ചറുണ്ട്. അത് TV-യിലേക്കും കൂടി ഇപ്പോൾ എക്സ്പാൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇതിൻ്റെ പുതിയ അഡ്വാൻറ്റേജ് ആണ്. പിന്നെ 360 ഡിഗ്രി ഓഡിയോ സപ്പോർട്ടും ഈ ബഡ്സ് 2 പ്രോയിൽ അവർ പുതിയതായിട്ട് കൊടുക്കുന്നുണ്ട്. ബാറ്ററി ലൈഫ് ഒരു 1 അവർ പ്രീവിയസ് മോഡലിനെ കമ്പയർ ചെയ്യുമ്പോൾ ഒരു 1 അവർ നമുക്ക് എക്സ്റ്റൻഷൻ കിട്ടുന്നുണ്ട്. പ്രീവിയസ്ലി ഒരു 4.5 hours ആണ്, ഇപ്പോൾ ഒരു 5.5 hours വരെ നമുക്കൊരു സിംഗിൾ ചാർജിൽ പെർ ബഡ്സ് നമുക്ക് കിട്ടും. ടോട്ടൽ കേസ് അടക്കമുള്ള ചാർജിങ് വെച്ച് കിട്ടുകയാണെങ്കിൽ നമുക്ക് ഓൾമോസ്റ്റ് ഒരു 29 hours ഓഫ് ബാറ്ററി ലൈഫ് ബഡ്സ് 2 പ്രോ എന്ന് കിട്ടാം. ഇതിൻ്റെ 3 ഡിഫറെൻറ്റ് കളേഴ്സ് അവൈലബിൾ ആണ്. ഇതിൻ്റെ സിഗ്നേച്ചർ കളറാണ്, ബോറ പർപ്പിൾ എന്ന് പറയുന്ന കളറാണ്. ഇത് ബ്ലാക്ക് കളർ ഗ്രാഫൈറ്റ്. ബഡ്സ് 2 പ്രോൻ്റെ ഏറ്റവും വലിയൊരു പുതിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് അത് 24 ബിറ്റ് സൗണ്ട് സപ്പോർട്ട് ഉണ്ട്. 24 ബിറ്റ് ഹൈഫൈ സൗണ്ട് സപ്പോർട്ടും കൂടിയും ഇതിലവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ടോട്ടൽ വെയിറ്റ് 43.5 gram ആണ് വന്നിരിക്കുന്നത്. അതുപോലെ സിംഗിൾ ബഡ്സിൻ്റെ വെയിറ്റ് 5.5 gram. വളരെയധികം വെയിറ്റ് പറഞ്ഞാൽ അത് ലുക്കിനും അതിൻ്റെ ഡിസൈന് അതിൻ്റെ ടെക്നിക്കലും വളരെ ഭംഗിയായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അത് എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഏതായാലും ബഡ്സിലേക്ക് അപ്ഗ്രേഡ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇത് ഏറ്റവും നല്ല വിജയിക്കുമെന്നാണ് പ്രതീക്ഷ. അതുപോലെ ഇതുവരെ വന്ന ബ്ലൂടൂത്ത് ഒക്കെ 16 ബിറ്റ് സൗണ്ട് ക്വാളിറ്റിയാണ്. ഇപ്പോൾ ഇത് 24 ബിറ്റ് സൗണ്ട് ക്വാളിറ്റി ആക്കിയിട്ടുണ്ട്. ഇറ്റ് മീൻസ് 250 ഇരട്ടി സൗണ്ട് ക്വാളിറ്റി ക്യാരിങ് ചെയ്യുന്ന ആ സിസ്റ്റം ആക്കിയിട്ടുണ്ട്. അപ്പോൾ 24 ബിറ്റ് സൗണ്ട് ക്വാളിറ്റിയാണ്. ഇതിപ്പോൾ നമ്മളിപ്പോൾ വാട്സപ്പിലൊക്കെ ഒരു പിക്ചർ കാര്യങ്ങൾ ഇങ്ങനെ അയക്കുമ്പോൾ അത് കംപ്രസ് ചെയ്ത് പോകും, അതിൻ്റെ ക്വാളിറ്റി പിക്ചറൊക്കെ കുറഞ്ഞ് വരുന്നത്. അതിന് പകരം ഇത് മുമ്പ് ഉപയോഗിച്ച് കൊണ്ടിരുന്നത് 16 ബിറ്റ് സൗണ്ട് ക്വാളിറ്റിയാണ്. ഇപ്പോൾ അത് 24 ബിറ്റ് സൗണ്ട് ക്വാളിറ്റി ആക്കിയിരിക്കുന്നത്. അപ്പോൾ ഇത് അടിപൊളി സൗണ്ടാണ്. പിന്നെ ഇതുപോലെ നേരത്തെ ഉള്ള പോലെ തന്നെ ഈ ബ്ലൂടൂത്തിൽ നമ്മളിപ്പോൾ ഇത് പാട്ടോ എന്തെങ്കിലും ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കും, ചെവിയിൽ ചെന്ന് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരുപാട് നല്ല ലൗഡ് സൗണ്ടിലായിരിക്കും കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് ആരെങ്കിലും നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ എന്തുണ്ട് എന്ന് പറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി അതിൻ്റെ സൗണ്ട് റെഡ്യൂസ് ആവും. നമ്മൾ സൗണ്ട് കുറക്കൊന്നും വേണം, നമ്മൾ ആ വോയിസിന് അവർ സംസാരിക്കുന്ന വോയിസിന് റീപ്ലൈ കൊടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി സൗണ്ട് റെഡ്യൂസ് ആയിട്ട് ആ പുള്ളിയായിട്ട് നമുക്ക് സംസാരിക്കാൻ പറ്റും. അത് വലിയ അഡ്വാൻസ് ഇതാണ്. അപ്പോൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായി നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ചാനൽ പുരോഗതി ഉണ്ടാവും. അപ്പോൾ ഇതിൽ എൻ്റെ വീഡിയോ എന്ന് വെച്ചാൽ എനിക്ക് ഒരുപാട് എഡിറ്റും കാര്യങ്ങളൊന്നും അറിയില്ല. അതുകൊണ്ട് വീഡിയോ എഡിറ്റിംഗൊക്കെ വളരെ ക്വാളിറ്റി കുറവായിരിക്കും. പക്ഷേ റിയലി ന്യൂസ് റിയൽ അത് ഒറിജിനൽ റിവ്യൂ ആണ് കാണുന്നത്. ഒറിജിനൽ പ്രൊഡക്റ്റ് ആയിട്ട് കുറേ സമയം എഡിറ്റ് എന്താ പറയുക ക്രിയേറ്റ് ചെയ്യലും അതും ഇതൊന്നും ഉണ്ടാവില്ല. ജസ്റ്റ് അപ്പം എന്നുള്ള പെട്ടെന്നുള്ള നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം. അടുത്ത ഞാൻ കുറച്ചും കൂടി ഒന്ന് പഠിച്ചിട്ട് പുതിയ റിവ്യൂ ആയിട്ട് വരും. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. താങ്ക് യു.